ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഭക്തവൃന്ദ. ഹരേ ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ ഹരേ ഹരേ രാം ഹരേ രാം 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 ഹരേ. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ സ്കന്ധം 14-ാമത്തെ അധ്യായം ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുവധാനം. ആ അധ്യായത്തിലെ ശ്ലോകങ്ങളാണ് നമ്മൾ 25-ാമത്തെ ശ്ലോകം തൊട്ടാണ് എടുക്കാനുള്ളത്. നമ്മളിപ്പോ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് യുധിഷ്ഠിര മഹാരാജാവ് ചുറ്റും കണ്ട അപശകുനങ്ങളിലെ ദുശകുനങ്ങളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടായിരുന്നത്. എന്തൊക്കെയാ പറഞ്ഞത്? കുറെ പറഞ്ഞല്ലേ ദുശകുനങ്ങള്. എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കുറിച്ച് പറയാൻ നോക്കൊന്ന്. എത്ര ശ്ലോകം തൊട്ട് നിലെടുത്തത്? 14-ാമത്തെ തൊട്ട് അല്ലെ. അതായത് മാടപ്രാവ് മരണദൂതനെ പോലെയാണ്. മൂങ്ങുകളുടെയും കാക്കകളുടെയും ഒക്കെ ആക്രന്ദനങ്ങള്. പിന്നെന്താ പറഞ്ഞത്? പിന്നെ വർഷത്തെ വലയം ചെന്ന് കണ്ട് ഭൂമിയും പർവ്വതങ്ങളും കമ്പനം കൊള്ളുന്ന പോലെ തോന്നി. മേഘരഹിതമായ ഇടിമുഴക്കം പറഞ്ഞു. പിന്നെന്താണ്? കാറ്റ്, ഉഗ്രമായിട്ട് കാശ് വീശടിക്കുന്നത് അന്ധകാരം, ഘോരമായിട്ടുള്ള അന്ധകാരം സൃഷ്ടിക്കുന്നു. മഴ മേഘങ്ങളോടെ ദുരന്തങ്ങളോടെ മേഘങ്ങൾ എല്ലായിടത്തും മഴ പോരി ചൊരിയുന്നതായിട്ട് പറഞ്ഞു. നെയ്യ്, നക്ഷത്രങ്ങൾ തോന്നുന്നു. ആ നക്ഷത്രങ്ങൾ പരസ്പരം കലഹിക്കുന്നതായിട്ട്. പിന്നെ നെയ്യ് അഗ്നിയെ മുൻപത്തെ പോലെ ജ്വലിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ പശുക്കിടാങ്ങൾക്ക് പാല് കിട്ടുന്നില്ല അല്ലെ. പശുക്കൾക്ക് പാല് കിട്ടുന്നില്ല. പിന്നെ പാല് ചുരത്തുന്നില്ല ഗോക്കള്. പിന്നെ അശ്രുപൂർണമായിട്ടുള്ള മുഖങ്ങളോടെ കരയുന്നതായിട്ടും. പിന്നെ കാളകള് കരയുന്നതായും വിലപിക്കുന്നതായും വിയർക്കുന്നതായും അവിടെ ഉപേക്ഷിച്ചു പോകാൻ തുടങ്ങുന്നതായും കാണപ്പെടുന്നു. അടുത്തത് പിന്നെന്താ പറഞ്ഞ? ക്ഷേത്രങ്ങളില് വിഗ്രഹം അപ്പൊ ഇതൊക്കെ ഈ പറഞ്ഞ സൗഭാഗ്യങ്ങൾ ഉണ്ടായതൊക്കെ എന്താണ്? ഭഗവാൻ കാരണം കൊണ്ട് ഉണ്ടായതാണെന്നാണ് ഇവിടെ. ഭഗവാന്റെ ആ പാദാംബുജ മുദ്രകളാൽ അലങ്കൃതമാക്കപ്പെട്ട വിധത്തില് ഉള്ള സൗഭാഗ്യം ഉണ്ടായിരുന്നതായിരുന്നു ഈ ലോകം. പക്ഷെ അപ്പോ യുധിഷ്ഠിര മഹാരാജ് ചിന്തിക്കുകയാണ്, ഭഗവാൻ ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ദുശകനങ്ങളൊക്കെ കൂടെ കാണാനായിട്ട് തുടങ്ങിയത് എന്നാണ് പറയുന്നത്. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ആര് വരുന്നത്? അർജുനൻ വരുന്നതായിട്ട് പറയുന്നത്. ഇനി ആ അർജുനനോട് ചോദിക്കുന്നതായിട്ടുള്ള ശ്ലോകമാണ് നമുക്ക് എടുക്കാനുള്ളത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 25. യുധിഷ്ഠിര ഉവാച കച്ചിദാനർത്ഥപുര്യാംന സ്വജന സുഖമാസത്തെ മധുഭോജ ദശാർഹർഹ സാത്വത അന്തകവൃഷ്ണയഃ
യുധിഷ്ഠിര ഉവാച കച്ചിദാനാർത്ഥപുര്യാംന സ്വജന സുഖമാസത്തെ മധുഭോജ ദശാർഹ സ്വാത്വതാന്തക വിഷ്ണയഃ. ചൊല്ലാം. യുധിഷ്ഠിരോവാച ഹരേ കൃഷ്ണ. യുധിഷ്ഠിര ഉവാച, യുധിഷ്ഠിരൻ പറഞ്ഞു, കച്ചിത് അല്ലേ, അനർത്ഥപുര്യാം ദ്വാരകയിലെ നമ്മുടെ സ്വജനങ്ങൾ സുഖം സന്തോഷത്തോടെ ആസത്തെ ദിവസങ്ങൾ ചിലവഴിക്കുന്നു. മധു ഭോജ ദശാർഹ അർഹ സാത്വത അന്ധക വൃഷ്ണി വംശജർ. വിവർത്തനം. ശ്രീ പ്രഭുപാദിക്ക് ജയ്. മഹാരാജാവ് യുധിഷ്ഠിരൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട അനുജ, മധുക്കൾ ഭോജന്മാർ, ദശാർഹർ അർഹർ സാത്വതർ അന്ധകർ യദുവംശജർ. ഓരോ വംശത്തിലുള്ളവരെ പേര് പറഞ്ഞ് എന്നിങ്ങനെയുള്ള നമ്മുടെ ബന്ധുമിത്രാദികളെല്ലാം അവിടെ സന്തോഷത്തോടു കൂടിയല്ലേ ദിനങ്ങൾ ചെലവഴിക്കുന്നത്. ദയവായി അതേക്കുറിച്ച് എന്നോട് പറഞ്ഞു തന്നാലും. അപ്പൊ അവിടെയുള്ള കുറെ വംശജരുടെ പേര് പറയാണ് അല്ലെ. മധുക്കള്, ഭോജന്മാര്, ദശാർഹർ, അർഹർ, സ്വാതർ, അന്ധകർ, യദുവംശജർ. ഇവരെല്ലാവരും നമ്മുടെ ബന്ധുമിത്രാദികളായിട്ടുള്ളവരെല്ലാവരും തന്നെ വളരെ സന്തോഷത്തോടു കൂടിയല്ലേ അവിടെ ദിനങ്ങൾ ചിലവഴിക്കുന്നത്. അതേക്കുറിച്ച് ദയവായി എനിക്ക് പറഞ്ഞു തന്നാലും എന്നാണ് മഹാരാജാവ് പറയുന്നത്. ശ്ലോകം 26. ശൂരോ മാതാമഹ കച്ചിത് സ്വസ്തിയാസ്തേ വാധമാരിഷഃ മാതുലാ സാനുജ കച്ചിത് കുശലീയാനഗതുന്ദുഭിഃ. ശൂരോ മാതാമഹ കച്ചിത് സ്വസ്തിയാസ്തേ വാധമാരിഷഃ മാതുലാ സാനുജ കച്ചിത് കുശലീയാനഗതുന്ദുഭിഃ. ചൊല്ലാം. ശൂരോ മാതാമഹ ശൂരസേനൻ, മാതാമഹൻ, കച്ചിത് അല്ലേ, സ്വസ്തി എല്ലാം നല്ലവണ്ണം, ആസ്തേ അദ്ദേഹത്തിന്റെ ദിനങ്ങൾ കഴിഞ്ഞു പോകുന്നത്, വാ അല്ലെങ്കിൽ, അഥ ആകയാൽ, മാരിഷ ആദരണീയനായ, മാതുലൻ, സ അനുജ അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കളോടൊപ്പം, കച്ചിത് അല്ലേ, കുശലി സൗഖ്യമായി, ആനക ദുന്ദുബി വാസുദേവർ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ആദരണീയനായ എന്റെ മാതാമഹൻ ശൂരസേനൻ സന്തോഷവാനല്ലേ. എന്റെ മാതുലൻ വസുദേവർക്കും അദ്ദേഹത്തിന്റെ അനുജന്മാർക്കും സൗഖ്യം തന്നെയല്ലേ. അപ്പൊ അവിടെ പറയണ ശൂരസേനനെ കുറിച്ച് ചോദിക്കുകയാണ് അല്ലെ. മാതാമഹനായിട്ടുള്ള ശൂരസേനൻ, ആദരണീയനായിട്ടുള്ള അദ്ദേഹം സന്തോഷവാനല്ലേ. എന്റെ മാതുലനായിട്ടുള്ള വാസുദേവരും അദ്ദേഹത്തിന്റെ അനുജന്മാർക്കും എല്ലാം സൗഖ്യം തന്നെയല്ലേ എന്നാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്. ശ്ലോകം 27. സപ്തസാസര തത്പജ്ഞോ മാതുലാന്യോ സഹാത്മജഃ ആസത്തെ സസ്നുഷാ ക്ഷേമം ദേവകീ പ്രമുഖാ സ്വയം. സപ്തസ്വാസാര തത്പജ്ഞോ മാതുലാന്യാ സഹാത്മജഃ ആസത്തെ സസ്നുഷാ ക്ഷേമം ദേവകീ പ്രമുഖാ സ്വയം. ചൊല്ലാം.
ഓം നമോ असते ससुषा क्षेमं ही प्रमुखा स्वयं. ഹരേ കൃഷ്ണ. സപ്ത 7 സ്വസാര സ്വന്തം സഹോദരിമാർ, തത്പത്ന്യ അദ്ദേഹത്തിന്റെ പത്നിമാർ, മാതുലാന്യ അമ്മായിമാർ, സഹ ഒപ്പം, ആത്മജ പുത്രന്മാരും പൗത്രരും, ആസത്തെ അവരെല്ലാം, സസ്നുഷ പുത്രവധുക്കളോടൊപ്പം, ക്ഷേമം സന്തോഷം, ദേവകി ദേവകി പ്രമുഖ നേതൃത്വത്തിൽ, സ്വയം വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ദേവകിയുടെ പ്രാമുഖ്യത്തിലുള്ള സഹോദരിമാരായ അദ്ദേഹത്തിന്റെ 7 പത്നിമാരും അവരുടെ പുത്രന്മാരും പുത്രവധുക്കളും സന്തുഷ്ടരല്ലേ? പിന്നെ ചോദിക്കാണ്, വസുദേവരുടെ പത്നിമാര് 7 പത്നിമാരിൽ അതില് ദേവകിയുടെ പ്രാമുഖ്യത്തിലുള്ള ആ സഹോദരിമാരായിട്ടുള്ള അദ്ദേഹത്തിന്റെ 7 പത്നിമാരും അവരുടെ പുത്രവധുക്കളും എല്ലാം പുത്രന്മാരും പുത്രവധുക്കളും എല്ലാം സന്തുഷ്ടരല്ലേ എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? മഹാരാജാവ്, യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്. ശ്ലോകം 28-29. കച്ചിത് രാജാഹുകോ ജീവത് സത്പുത്രോസ്യ ചാനുജഃ ഹൃദീകാ സസുതോ ക്രൂരോ ജയന്താഗതസാരണഃ. ഇത് ചൊല്ലിട്ട് അടുത്ത ചൊല്ലാം. കച്ചിത് രാജാഹുകോ ജീവത് സത്പുത്രോസ്യ ചാനുജഃ ഹൃദീകാ സസുതോ ക്രൂരോ ജയന്താഗതസാരണഃ. ചൊല്ലാം. एकससुतो क्रूरो राजाहुको क्रूरो जयन्तगतसारणा. ഹരേ കൃഷ്ണ. ആസത്തെ കുശലം കച്ചിത് യേ ച ശത്രുജിതാദയഃ കച്ചിതാസ്തേ സുഖം രാമോ ഭഗവാൻ സാത്വതാം പ്രഭുഃ. ആസത്തെ കുശലം കച്ചിത് യേ ച ശത്രുജിതാദയഃ കച്ചിതാസ്തേ സുഖം രാമോ ഭഗവാൻ സാത്വതാം പ്രഭുഃ. ചൊല്ലാം. കുശലം കച്ചിത് അല്ലേ, രാജാവ്, ആഹുക ഉഗ്രസേനന്റെ മറ്റൊരു നാമം, ജീവതി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു, അസത് അനർത്ഥകാരിയായ, പുത്രൻ, അസ്യ അദ്ദേഹത്തിന്റെ, അനുജൻ ദേവകൻ, ഹൃദീകൻ, സാസുത പുത്രനോടൊപ്പം, കൃതവർമാവിനോടൊപ്പം, അക്രൂരൻ, ജയന്തൻ, ഗദൻ, സാരണൻ, ആസത്തെ അവരെല്ലാവരും, കുശലം സന്തോഷത്തിൽ, കച്ചിത് അല്ലോ, യേ അവർ, ശത്രുജിത് ആദയ നേതൃത്വത്താൽ, കച്ചിത് അല്ലേ, ആസ്തേ അവർക്ക്, സുഖം ബലരാമൻ, ഭഗവാൻ പരമപുരുഷൻ, സാത്വതാം ഭക്തരുടെ, പ്രഭു സംരക്ഷകൻ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അനർത്ഥകാരിയായ കംസൻ ആരുടെ പുത്രനായിരുന്നുവോ ആ ഉഗ്രസേനനും അദ്ദേഹത്തിന്റെ അനുജൻ ദേവകനും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ? ഹൃതികനും അദ്ദേഹത്തിന്റെ പുത്രൻ കൃതവർമാവിനും ക്ഷേമം തന്നെയല്ലേ? അക്രൂരനും ജയന്തനും ഗദനും സാരണനും ശത്രുജിത്തുമൊക്കെ
ജിത്തിനുമൊക്കെ സുഖം തന്നെയല്ലേ. ഭക്ത സംരക്ഷകനും പരമപുരുഷനുമായ ബലരാമൻ എങ്ങനെയിരിക്കുന്നു. ഇവിടെ പറയുന്നത് അനർത്ഥകാരിയായിട്ടുള്ള കംസൻ ആരുടെ പുത്രനായിരുന്നുവോ ആ ഉഗ്രസേനനും അദ്ദേഹത്തിന്റെ അനുജൻ ദേവകനും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടോ. പിന്നെ ഹൃതികനും അദ്ദേഹത്തിന്റെ പുത്രൻ കൃതവർമാവിനും ക്ഷേമം തന്നെയല്ലേ. പിന്നെ അക്രൂരൻ, ജയന്തൻ, ഗദൻ, സാരണൻ, ശത്രുജിത്തിനൊക്കെ സുഖം തന്നെയല്ലേ. പിന്നെ ആരാണ് ഭക്ത സംരക്ഷകനും പരമപുരുഷനുമായിട്ടുള്ള ബലരാമൻ എങ്ങനെയിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ കൂടെയുള്ള സന്തത സഹചാരികൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ എന്നാണ് ഇവിടെ ആരന്വേഷിക്കുന്നത്, യുധിഷ്ഠിര മഹാരാജാവ് അന്വേഷിക്കുന്നത്. ഒപ്പം തന്നെ ആരെ കുറിച്ചും ചോദിക്കുന്നുണ്ട്, ഭഗവാൻ ശത്രുവായിട്ട് കാണുന്ന കംസന്റെ പിതാവ് ഉഗ്രസേനനും അദ്ദേഹത്തിന്റെ അനുജൻ ദേവകനും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് കൂടി അന്വേഷിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ബലരാമൻ എങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഭക്ത സംരക്ഷകനും പരമപുരുഷനുമായ ബലരാമൻ എങ്ങനെ ഇരിക്കുന്നു. ബലരാമന് പരമപുരുഷനായിട്ടാണ് ഇവിടെ ചോദിക്കുന്നത്. നോക്കാം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇന്നത്തെ ന്യൂഡൽഹിക്ക് ഏകദേശം സമീപത്തിലാണ് പാണ്ഡവരുടെ രാജധാനിയായിരുന്ന ഹസ്തിനപുരം സ്ഥിതി ചെയ്തിരുന്നത്. ഉഗ്രസേനന്റെ രാജ്യമാകട്ടെ മഥുരയിലായിരുന്നു. ദ്വാരകയിൽ നിന്നും ഹസ്തിനാപുരത്തിലേക്ക് മടങ്ങി വരുന്ന സമയം അർജുനൻ നിശ്ചയമായും മഥുരാപുരി സന്ദർശിച്ചിരിക്കും. ആകയാൽ മഥുരാപുരിയിലെ രാജാവിനെ കുറിച്ചുള്ള അന്വേഷണം ന്യായമാകുന്നു. നിരവധി ബന്ധുജനങ്ങളുടെ പേരുകൾക്കു മധ്യേ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജ്യേഷ്ഠൻ രാമൻ അഥവാ ബലരാമന്റെ നാമത്തിനൊപ്പം പരമപുരുഷൻ എന്ന പദം കൂട്ടിച്ചേർത്തിരിക്കുന്നു. കാരണം ഭഗവാൻ ബലരാമൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രകാശ വിഗ്രഹം എന്ന നിലയിൽ നേരിട്ടുള്ള വിഷ്ണു തത്വ വിസ്തരണമാണ്. പരമപുരുഷ ഭഗവാൻ അദ്വിതീയനാണെങ്കിലും സ്വയം മറ്റനേകം ജീവസത്തകളായി വിസ്തരണം ചെയ്യുന്നു. ഇവിടെ ഇന്നത്തെ ന്യൂഡൽഹിക്ക് ഏകദേശം സമീപത്തിലാണ് പാണ്ഡവരുടെ രാജധാനിയായിരുന്ന ഈ ഹസ്തിനപുരം സ്ഥിതി ചെയ്തിരുന്നത്. അപ്പൊ ഉഗ്രസേനന്റെ രാജ്യമാണെങ്കിലോ മഥുരയിലും. അപ്പൊ ദ്വാരകയിൽ നിന്ന് ഹസ്തിനാപുരത്തിലേക്ക് മടങ്ങി വരുന്ന സമയത്ത് അർജുനൻ നിശ്ചയമായിട്ടും ഈ മഥുരാപുരി സന്ദർശിച്ചിരിക്കും. അപ്പൊ അവിടുത്തെ രാജാവിനെ കുറിച്ചുള്ള അന്വേഷണം ന്യായമായ രീതിയിൽ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ന്യായമായ രീതിയിൽ അദ്ദേഹം അത് ചോദിക്കാനായിട്ട് കാരണം. നിരവധി ബന്ധുജനങ്ങളുടെ പേരുകൾക്ക് മധ്യേ പിന്നെ വേറെ ആരെ കുറിച്ചും പറയുന്നുണ്ട്, ബലരാമനെ കുറിച്ചും പറയുന്നുണ്ട്. ഭഗവാന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ബലരാമൻ. ആ ബലരാമന്റെ അല്ലെങ്കിൽ രാമന്റെ നാമത്തിനൊപ്പം പരമപുരുഷൻ എന്ന പദമാണ് ഇവിടെ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഇവിടെ പരമപുരുഷൻ എന്ന് ബലരാമനെ പറയാൻ കാരണം ഭഗവാൻ ബലരാമൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രകാശ വിഗ്രഹം എന്ന നിലയിൽ നേരിട്ടുള്ള വിഷ്ണുതത്വ വിസ്തരണമാണ്. അപ്പോ ബലരാമൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു അല്ലെ, ഭഗവാന്റെ ആദ്യത്തെ രൂപവിസ്തരണമാണ് ആര് വരുന്നത്, പ്രഭവ പ്രകാശനും വൈഭവ പ്രകാശനും. നമ്മൾ പറഞ്ഞില്ലേ, ഓർമ്മയുണ്ടോ? അതായത് ഭഗവാൻ കൃഷ്ണന്റെ ആദ്യത്തെ രൂപവിസ്തരണമാണ് എന്ത്, പ്രഭവ പ്രകാശവും വൈഭവ പ്രകാശവും. അപ്പൊ ആ പ്രകാശ വിഗ്രഹ വിസ്തരണമാണ് ആര് വരുന്നത്, ബലരാമൻ വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ബലരാമന് പറയുന്നത് പരമപുരുഷൻ എന്ന് പറയാൻ കാരണം ആ ബലരാമനിൽ നിന്നാണ് പിന്നെ എന്ത് വരുന്നത്, ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും തുടങ്ങുന്നത്. അപ്പൊ ഭഗവാന്റെ ആദ്യത്തെ രൂപവിസ്തരണത്തിൽ ഒരെണ്ണാണ് പറഞ്ഞ ബലരാമൻ. ആ ബലരാമനിൽ നിന്നാണ് പിന്നെ നമ്മൾ ഈ പറഞ്ഞ ചതുർവ്യൂഹങ്ങൾ ഉണ്ടാകുന്നതും, പിന്നെ രണ്ടാമത്തെ ചതുർവ്യൂഹം വരുന്നതും, പിന്നെ നാരായണ രൂപം വരുന്നതും, പിന്നെ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ വിസ്തരണങ്ങളായിട്ട് കാണുന്ന വിഷ്ണുമൂർത്തികള്, പുരുഷ വിസ്തരണങ്ങൾ ഉണ്ടല്ലോ. ക്ഷീരോദകശായി വിഷ്ണു, കാരണോദകശായി, ഗർഭോദകശായി വിഷ്ണു. പിന്നെ ഭഗവാന്റെ അവതാരങ്ങൾ മുഴുവൻ വരുന്നത് ആരിൽ നിന്നാണ്, എല്ലാത്തിന്റെ തുടക്കം ഭഗവാന്റെ ആദ്യത്തെ രൂപവിസ്തരണമായിട്ടുള്ള ബലരാമനിൽ നിന്നാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ബലരാമൻ ഇവിടെ പരമപുരുഷനായിട്ടാണ് പറയുന്നത്. വൈഭവ പ്രകാശ മാതാജി, പ്രഭവ പ്രകാശവും വൈഭവ പ്രകാശവും. വൈഭവ പ്രകാശാണ് ബലരാമൻ. പരമപുരുഷ ഭഗവാൻ അദ്വിതീയനാണെങ്കിലും സ്വയം മറ്റനേകം ജീവസത്തകളായി വിസ്തരണം ചെയ്തിരിക്കുന്നു. വിഷ്ണു തത്വ ജീവസത്തുകൾ പരമപുരുഷനായ ഭഗവാന്റെ പൂർണ്ണ വിസ്തരണങ്ങളാകുന്നു. അപ്പോൾ വിഷ്ണു തത്വ ജീവസത്തുകള്, അപ്പൊ ഭഗവാന്റെ വിഷ്ണു തത്വങ്ങള് മുഴുവൻ എങ്ങനെയാണ്, പരമപുരുഷനായ ഭഗവാന്റെ പൂർണ്ണ വിസ്തരണങ്ങളാണ് എന്ത്, ഈ പറഞ്ഞ ഭഗവാനിൽ നിന്ന് വന്ന എല്ലാ വിഷ്ണു തത്വങ്ങളും. ആകയാൽ അവരെല്ലാവരും തന്നെ ഗുണത്തിലും അളവിലും ഭഗവാന് സമനരാകുന്നു. അപ്പൊ എല്ലാവരും എങ്ങനെയായിരിക്കും, ഗുണത്തിലും അളവിലും ഭഗവാന് സമന്മാരാണ് എല്ലാ വിഷ്ണു തത്വങ്ങളും. അതേസമയം ജീവാത്മാക്കള്, ജീവസത്തുകളുടെ വിഭാഗമായിട്ടുള്ള ജീവശക്തി
വിസ്തരണങ്ങൾ അളവിൽ ഒട്ടും തന്നെ ഭഗവാന് സമാനതയല്ല. പക്ഷെ എങ്ങനെയാണ് ഇവിടെ പറഞ്ഞത്? ജീവാത്മാക്കൾ എങ്ങനെയാണ്? അളവിൽ ഒരിക്കലും ഭഗവാന് തുല്യരല്ല, ഗുണത്തിൽ മാത്രമാണ് തുല്യരായിട്ട് പറയുന്നത്. ജീവശക്തിയും വിഷ്ണു തത്വവും തുല്യനിലയാണെന്ന് കരുതുന്ന ഒരുവൻ ലോകത്തിലെ നിന്ദ്യനായ ആത്മാവായി കണക്കാക്കപ്പെടുന്നു. അപ്പൊ ഇവിടെ ഈ ജീവാത്മാക്കളുടെ ശക്തി, ജീവാത്മാക്കളെ വിഷ്ണു തത്വവും ഇത് രണ്ടും തുല്യനാണെന്ന് കാണുന്നവരാരാണ്? ഈ ലോകത്തിലെ നിന്ദ്യനായ ഒരു ആത്മാവായിട്ടാണ് കരുതപ്പെടുന്നത്. ശ്രീരാമൻ അഥവാ ബലരാമൻ ഭഗവത് ഭക്ത സംരക്ഷകനാകുന്നു. അപ്പൊ ബലരാമൻ ആരാണ്? ഭഗവത് ഭക്ത സംരക്ഷകനാണ് ആര്? ബലരാമൻ. എല്ലാ ഭക്തന്മാരുടെയും ആത്മീയ ഗുരുവായിട്ടാണ് ആരെ പറയുന്നത്? ബലരാമനെ പറയുന്നത്. ബലരാമന് ഗുരുവായിട്ടാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരുണ്യത്താൽ മാത്രമാണ് പതിതാത്മാക്കൾ മോചിതരാകുന്നത്. അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ടാണ് ഈ പതിതാത്മാക്കൾക്ക് മോചനം ലഭിക്കുന്നത്. എങ്ങനെയാണ്? ബലരാമന്റെ കാരുണ്യം കൊണ്ടാണ് മോചനം ലഭിക്കുന്നത്. ബലരാമനെ ഗുരുവായിട്ടാണ് ബലരാമനെ കാണുന്നത്. ഗുരുവായിട്ട് ബലരാമൻ വർത്തിക്കുന്നു. അദ്ദേഹത്തിന്റെ അഹേതുകമായ കാരുണ്യത്താൽ മാത്രമാണ് പതിതാത്മാക്കൾ മോചിതരാകുന്നത്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗമന വേളയിൽ ശ്രീ ബലദേവൻ ശ്രീ നിത്യാനന്ദ പ്രഭുവായിട്ട് ആവിർഭവിച്ചു. അപ്പൊ ബലരാമൻ ചൈതന്യ മഹാപ്രഭു അവതരിച്ചപ്പോ സമയത്ത് ആരായിട്ടാണ് വരുന്നത്? ബലരാമൻ നിത്യാനന്ദ പ്രഭുവായിട്ടാണ് വരുന്നത്. നിത്യാനന്ദ പ്രഭുവായിട്ട് അദ്ദേഹം ആവിർഭവിച്ചു. മഹനീയമായ ഭഗവാൻ നിത്യാനന്ദ പ്രഭു ജഗായ് എന്നും മഥായ് എന്നും പേരുള്ള അങ്ങേയറ്റം പതിതാത്മാക്കളായി ഇരുവരെ മോചിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരുണ്യം പ്രദർശിപ്പിച്ചു. അപ്പോ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാര സമയത്ത് ബലരാമൻ നിത്യാനന്ദ പ്രഭുവായിട്ട് അവതരിച്ചു. മാത്രമല്ല ജഗായ് മഥായ് എന്ന് പറഞ്ഞ് അങ്ങേയറ്റം പതിതാത്മാക്കളായിട്ടുള്ളവരെ മോചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ആ കാരുണ്യം പ്രദർശിപ്പിച്ചു. ആകയാൽ ഇവിടെ ബലരാമൻ ഭഗവത് ഭക്ത സംരക്ഷകനാണെന്ന് സവിശേഷമായി പരാമർശിച്ചിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ബലരാമൻ ആരായിട്ട് പറയണത്? ഭഗവാന്റെ ഭക്തന്മാരെ സംരക്ഷിക്കുന്ന സവിശേഷമായിട്ട് ആര് പറയാണ് ഇവിടെ? ബലരാമനെ പറയുന്നത്. അദ്ദേഹത്തിന്റെ ദിവ്യ കാരുണ്യത്താൽ മാത്രമേ ഒരുവന് പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ സമീപിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഭഗവാന്റെ ആ ദിവ്യ കാരുണ്യത്താൽ മാത്രമാണ്, അദ്ദേഹത്തിന്റെ ദിവ്യ കാരുണ്യം കൊണ്ട്, അതായത് ബലരാമന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഒരാൾക്ക് എന്ത് സാധിക്കുന്നത്? പരമപുരുഷനായ ഭഗവാനെ സമീപിക്കാൻ കഴിയുന്നത്. അപ്രകാരം ശുദ്ധ ഭക്തന്മാരുടെ രക്ഷകനായ ആത്മീയ ഗുരുവിന്റെ രൂപത്തിൽ പ്രത്യക്ഷനാകുന്ന ഭഗവാന്റെ കാരുണ്യ അവതാരമാണ് ബലരാമൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണ ഭഗവാനെ സമീപിക്കാനായിട്ട് ശുദ്ധ ഭക്തന്മാരുടെ രക്ഷകനായിട്ടുള്ള ആത്മീയ ഗുരുവിന്റെ രൂപത്തിൽ പ്രത്യക്ഷനാകുന്ന ഭഗവാന്റെ കാരുണ്യ അവതാരമാണ് ആര്? ബലരാമൻ പറയുന്നത്. അപ്പൊ ബലരാമൻ കാരുണ്യാവതാരമാണ്. ഭഗവാന്റെ ആത്മീയ ഗുരുവിന്റെ രൂപത്തിൽ പ്രത്യക്ഷനാകുന്ന ഭഗവാന്റെ കാരുണ്യ അവതാരമാണ് ബലരാമൻ. അപ്പൊ ഗുരുവായിട്ടാണ് നമ്മൾ ആരെ കാണുന്നത്? ബലരാമനെ കാണുന്നത്. നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ പറയുന്ന രാമൻ എന്ന് പറയുന്നത് ആരെയാണ്? ബലരാമനെയാണ് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തില്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 30. പ്രത്യുപ്ന സർവ ഋഷ്ണീനാം സുഖമാസ്തേ മഹാരഥഃ ഗംഭീരാരയോ അനിരുദ്ധോ വർത്തതേ ഭഗവാനുത. പ്രത്യുപ്ന സർവ ഋഷ്ണീനാം സുഖമാസ്തേ മഹാരഥഃ ഗംഭീരരയോ അനിരുദ്ധോ വർത്തതേ ഭഗവാനുത. ചൊല്ലാം. പ്രത്യുപ്ന സർവവൃഷ്ണീനാം ഹരേ കൃഷ്ണ. പ്രത്യുപ്നൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു പുത്രൻ. സർവ എല്ലാ വൃഷ്ണികുലാംഗങ്ങളുടെ സുഖം സന്തോഷം ആസ്തേ ആകുന്നു. മഹാരഥൻ ഗംഭീര ഗഹനമായി, രയ സാമർത്ഥ്യം, അനിരുദ്ധൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു പൗത്രൻ. വർദ്ധതെ അഭിവൃദ്ധിപ്പെടുന്നു. ഭഗവാൻ പരമപുരുഷൻ ഊത നിശ്ചയമായും. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വൃഷ്ണികുലത്തിലെ മഹാരഥനായ
പ്രദ്യുമ്നന് സൗഖ്യം തന്നെയല്ലേ? പരമപുരുഷന്റെ പൂർണ്ണ വിസ്തരണമായ അനിരുദ്ധൻ സുഖമായിരിക്കുന്നുവോ? അപ്പോ വൃഷ്ണികുലത്തിലെ മഹാരഥനായ പ്രദ്യുമ്നനും പിന്നെ അതുപോലെ തന്നെ അനിരുദ്ധൻ, ഭഗവാന്റെ പൂർണ്ണ വിസ്തരണമായിട്ടുള്ള അനിരുദ്ധനും എല്ലാം സൗഖ്യം തന്നെയല്ലേ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. പ്രദ്യുമ്നനും അനിരുദ്ധനും പരമപുരുഷന്റെ പൂർണ്ണ വിസ്തരണങ്ങളാണ്. ആകയാൽ അവരിരുവരും വിഷ്ണു തത്വങ്ങളാകുന്നു. ദ്വാരകയിൽ സംകർഷൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നീ നാമധേയങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ പൂർണ്ണ വിസ്തരണങ്ങളോട് കൂടി ഭഗവാൻ വാസുദേവൻ തന്റെ അതീന്ദ്രിയ ലീലകളിൽ ഏർപ്പെട്ടിരുന്നു. ആകയാൽ അനിരുദ്ധന്റെ നാമവുമായി ബന്ധപ്പെടുത്തി പരാമർശിച്ചിരിക്കുന്നത് പോലെ അവരോരോരുത്തരെയും പരമപുരുഷൻ എന്ന് സംബോധന ചെയ്യാവുന്നതാണ്. അപ്പോ പ്രദ്യുമ്നൻ, അനിരുദ്ധൻ പരമപുരുഷന്റെ പൂർണ്ണ രൂപവിസ്തരണങ്ങൾ തന്നെയാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ അവരിരുവരും ആരാണ്? വിഷ്ണു തത്വങ്ങളാണ്. ദ്വാരകയില് സംകർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നീ നാമധേയങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ പൂർണ്ണ വിസ്തരണങ്ങളോടുകൂടി ഭഗവാൻ എങ്ങനെയാണ്? അതീന്ദ്രിയമായ ലീലകളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അനിരുദ്ധന്റെ നാമവുമായി ബന്ധപ്പെടുത്തി പരാമർശിച്ചിരിക്കുന്നത് പോലെ ഇവർ ഓരോരുത്തരും ആരാണ്? പരമപുരുഷൻ എന്ന് അഭിസംബോധന ചെയ്യാവുന്നതാണ് ഓരോരുത്തര്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാസിന്ധോഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। ഒരു ഹരേ കൃഷ്ണ ശ്ലോകജി മാതാജി, മാതാജി പ്രണാമം മാതാജി. ബലരാമന്റെ ഒരു ശ്ലോകം. എനിക്ക് ഭാഗവതം വന്നു കേട്ടോ. പ്രണാമം മാതാജി. ഭാഗവതം കിട്ടിയിരുന്നല്ലേ? ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പുതിയവര് കുറെ പേരുള്ളത് കൊണ്ട് ഒന്നും കൂടി ജസ്റ്റ് ഇത് പറയാനാണ്. അതായത് ഇപ്പൊ നമ്മൾ വൈഭവ പ്രകാശം എന്ന് പറഞ്ഞില്ല, അപ്പൊ അതെന്താണെന്ന് ഇപ്പൊ നമ്മൾ പറഞ്ഞതിന് ശേഷം ഇപ്പൊ കുറെ പേര് ജോയിൻ ചെയ്തിട്ടില്ലേ. അതായത് സ്വയം രൂപ കൃഷ്ണൻ ഏറ്റവും മുകളിൽ ഈ മഞ്ഞ കളറിലുള്ള ആ ചാർട്ട് ഇട്ടോ, ഗോലോക ചാർട്ടില് ഈ ഭാഗം മാത്രം കുറെ ഞാൻ ഇങ്ങനെ സൂം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആവില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇത് കാണുന്നുണ്ടോ? അതായത് സ്വയം രൂപ കൃഷ്ണൻ എന്ന് പറയുന്നതാണ് നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ. സ്വയം രൂപ കൃഷ്ണൻ. ആ കൃഷ്ണനിന്റെ ആദ്യത്തെ രണ്ട് രൂപവിസ്തരണമായിട്ട് വരുന്നതാണ് പ്രഭവ പ്രകാശവും വൈഭവ പ്രകാശവും. പ്രഭവ പ്രകാശം, വൈഭവ പ്രകാശം. പ്രഭവ പ്രകാശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ തന്നെ സ്വയം വിസ്തരിക്കുന്നതാണ് പ്രഭവ പ്രകാശം. രണ്ടാമത്തെ വൈഭവ പ്രകാശം എന്ന് പറയുന്നതാണ് ബലരാമൻ. രണ്ടാമത്തത് ഈ വൈഭവ പ്രകാശം എന്ന് പറയുന്നത് ബലരാമനാണ്. മറ്റേത് ഭഗവാൻ തന്നെ സ്വയം വിസ്തരിക്കുന്നതാണ്. ഭഗവാൻ തന്നെയാണ് പ്രഭവ പ്രകാശം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കാണാം ഈ പ്രഭവ പ്രകാശം എന്ന് പറയുന്നത് എവിടെ മാത്രമുള്ള ഏരോ മാർക്ക് വരുന്നത് പിന്നെ വന്നിരിക്കുന്നത് നമ്മുടെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ രഥമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ അല്ലെ. നമ്മള് ഒന്ന് രാസലീല കാണുന്നുണ്ട് വൃന്ദാവനത്തില്, അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് എങ്ങനെയാണ്? യുദ്ധഭൂമിയിലെ രഥത്തില് അല്ല കാണുന്നത്. ശ്രദ്ധിച്ചാ നിങ്ങൾക്ക് മനസ്സിലാക്കും. അതായത് ഭഗവാൻ സ്വയം അപ്പൊ എവിടെ മാത്രമേ ഉള്ളൂ? ഒന്ന് രാസലീലയിലും ഒന്ന് ഭഗവാൻ ഏത് നമ്മള് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വന്നിരിക്കുന്ന ഭഗവാൻ. ആ ഭഗവാനാണ് നമ്മൾ കാണുന്ന ആ ഭഗവാന്റെ വിസ്തരണം വന്നിരിക്കുന്ന വൈഭവ പ്രകാശം, പ്രഭവ പ്രകാശം എന്ന് പറയുന്ന ഭഗവാൻ സ്വയം. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രഭവ പ്രകാശം എന്ന് പറയുന്നത് വൈഭവ പ്രകാശം എന്ന് പറയുന്നത് ബലരാമനാണ്. ആ ബലരാമനിൽ നിന്നാണ് പിന്നെ നമ്മൾ ഈ കാണുന്ന ഇവിടെ ഏരോമാർക്ക് കാണുന്നുണ്ടോ? ഈ എല്ലാ അവതാരങ്ങളും ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ബലരാമനിൽ നിന്നാണ്. അപ്പൊ ഈ ബലരാമനിൽ നിന്നാണ്. അപ്പൊ ബലരാമനിൽ നിന്ന് ആദ്യത്തെ ചതുർവ്യൂഹം ഉണ്ടാവണം. ആദ്യത്തെ എന്താ പറയാ 4 ചതുർവ്യൂഹങ്ങൾ ഉണ്ടാകാണ്. അപ്പൊ അതാണ് ഈ പറഞ്ഞ ഏതാണ് നമ്മൾ ഇപ്പൊ പറഞ്ഞില്ലേ, അനിരുദ്ധനും പ്രദ്യുമ്നനും സംഘർഷനും വാസുദേവനുമായിട്ടുള്ള 4 ചതുർവ്യൂഹങ്ങൾ ഉണ്ടാകും. അതില് ആ സംഘർഷനിൽ നിന്ന് വീണ്ടും എന്താണ് വൈഭവ വിലാസം വീണ്ടും വരാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഈ 4 ചതുർവ്യൂഹങ്ങൾ വരും. പിന്നെ അതിൽ നിന്നാണ് നാരായണൻ വരുന്നത്. പിന്നെ ഈ നാരായണൻ നിന്നാണ് പിന്നെന്ത് വരുന്നത്? നമ്മൾ ഈ പറഞ്ഞ വിഷ്ണുമൂർത്തികള്, കാരണോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു തുടങ്ങുന്നത് ിൽ നിന്നാണ്. പിന്നെ ആ ക്ഷീരോദകശായി വിഷ്ണുവിൽ നിന്നാണ് നമ്മൾ പിന്നെ ഈ പറഞ്ഞ ഭഗവാന്റെ കുറെ അവതാരങ്ങൾ ഉണ്ടല്ലോ. അവതാരങ്ങൾ, അവതാരം, പൂർണ്ണ പറയണതുണ്ടല്ലോ. 6 തരത്തിൽ നമ്മൾ പറഞ്ഞില്ലേ അവതാരങ്ങളെ കുറിച്ചിട്ട്.
ഏതൊക്കെയാണ്? ശക്തി ആവേശാവതാരം, പുരുഷാവതാരങ്ങള്, മന്വന്തരാവതാരങ്ങള്, ആ പറഞ്ഞത് മുഴുവൻ വരുന്നത് അതിൽ നിന്നാണ്. അപ്പൊ ഇതിന്റെ എല്ലാതും ഭഗവാനിൽ നിന്നാണ്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ സ്വയം രൂപ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ആ കൃഷ്ണന്റെ 2 രൂപവിസ്തരണം വരുന്നത്, ഒന്ന് ഭഗവാൻ സ്വയം വിസ്തരിച്ചിട്ട് എന്താണ് രാസലീലയും, പിന്നെ അതുപോലെ തന്നെ നമ്മളെ കുരുക്ഷേത്ര ഭൂമിയിലും വരുന്ന ഭഗവാൻ. അത് കൂടാതെ ഭഗവാന്റെ വിസ്തരണം വരുന്നതാണ് ബലരാമൻ. ഈ ബലരാമനിൽ നിന്നാണ് പിന്നെ വരുന്നത് ഈ ചതുർവ്യൂഹങ്ങൾ വരുന്നതും, പിന്നെ ഈ പറഞ്ഞ നമ്മളെ അവതാരങ്ങൾ മുഴുവൻ വൈകുണ്ഠത്തിൽ വരുന്നുള്ള എല്ലാ അവതാരങ്ങളും, പിന്നെ അത് കഴിഞ്ഞിട്ട് നാരായണനായിട്ട് വരുന്നു. ആ നാരായണനിൽ നിന്ന് പിന്നെ പുരുഷാവതാരങ്ങൾ വരുന്നു. ആ പുരുഷാവതാരത്തില് ക്ഷീരോദകശായ വിഷ്ണുവിൽ നിന്നാണ് പിന്നെ നമ്മൾ ഈ കാണുന്ന എല്ലാ അവതാരങ്ങളും, എത്ര അവതാരങ്ങൾ ഭഗവാന്റെ പറയുന്നുണ്ടോ അത് മുഴുവൻ വരുന്നത് പിന്നെ ആരിൽ നിന്നാണ്? ആ നാരായണനിൽ നിന്ന് വരുന്നത്. അതായത്